അപ്പം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു തവ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ലെഗ് പീസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. 4 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിനി ഇതൊന്ന് ആവിക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ട ആദ്യം. ഇതിപ്പോൾ ഞാൻ ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ആവിയിൽ വെന്തതിന് ശേഷം ഒരു 15 മിനിറ്റാണ് ഞാനിത് ആവിയിൽ വേവിക്കുന്നത്. അതിൻ്റെ ശേഷം നമുക്കിതിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം. ഏറ്റവും ടേസ്റ്റ് ആവിയിൽ വേവിക്കണത് തന്നെയാണ്. പുഴുങ്ങിയെടുത്താൽ ഈ ടേസ്റ്റ് കിട്ടണില്ല. ഞാൻ രണ്ടും നോക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് വലിയ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആവിയിൽ വെക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുഴുങ്ങിയെടുത്താലും മതി. പക്ഷേ ടേസ്റ്റ് നമ്മൾ ആവിയിൽ വെക്കണത് തന്നെയാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിക്കണം. അപ്പോൾ നമ്മൾ തവ ചിക്കൻ ഫ്രൈയിലേക്ക് അരപ്പാക്കി എടുക്കാനുള്ളതാണ് ഈ സാധനം. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് പുതിനയില, മല്ലിയില എല്ലോല് കുറച്ച് കൂടുതൽ മല്ലിയില ചേർക്കുക. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് പുതിനയില മാത്രം കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ വലിയ ജീരകം പൊടിച്ചത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതിൽ ചേർക്കണില്ല. മസാല കൂട്ടുന്ന ടൈമിൽ ചേർത്താൽ മതി. അപ്പം ഇനി ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് കുരുമുളകും കൂടി കൂട്ടിയിട്ട് അരക്കണം. അപ്പം നമ്മൾ അരപ്പ് ഞാനിവിടെ നല്ല പോലെ അമ്മിയിൽ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടി അരച്ചതാണ്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ മസാലയിലേക്ക്. പിന്നെ ഞാനൊരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ നേരത്തെ ആവിക്ക് വെച്ച് ഒഴിച്ച് വെച്ച ചിക്കൻ്റെ പുറത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞാനിത് ചിക്കൻ്റെ മുകളിലൊന്ന് പറ്റിയിട്ട് വരാം. അപ്പോൾ ഞാൻ നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് തവമേലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്മോക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വേവിക്കണതിൻ്റെ മുമ്പ് എണ്ണ ഒരുപാട് ഒഴിക്കണ്ട. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഞാനിത് തവൻ്റെ മുകൾക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഓയിലിങ്ങനെ ആക്കി കൊടുക്കണം. പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ.
നമ്മളെ തവ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തവ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കൂ. അൽഫാമിനെക്കാളും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.